സൗജന്യ അരിയിൽ വാക്ക് പാലിക്കാതെ കേന്ദ്രം. കേരളത്തിന് അനുവദിച്ച അധികം അരി സൗജന്യമാക്കി ഉത്തരവ് ഇറക്കിയില്ല. സൗജന്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയച്ചു. കെ ജി കമലേഷാണ് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. കമലേഷ്, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ? രജനി, പ്രളയത്തിൽ വലയുന്ന കേരളത്തിന് സൗജന്യ അരി, 100,000 മെട്രിക് ടൺ സൗജന്യ അരി വേണമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ചുകൊണ്ട് 20-ാം തീയതി ഒരു ഉത്തരവ് പുറത്തിറങ്ങി. 89,540 മെട്രിക് ടൺ അരി കേന്ദ്രത്തിന് കേരളത്തിന് അനുവദിച്ചു. പക്ഷേ ഇത് സൗജന്യമായിരുന്നില്ല. 1,000,000 മെട്രിക് ടൺ തന്നില്ല എന്ന് മാത്രമല്ല, തന്ന അരിക്ക് പിന്നീട് കിലോയ്ക്ക് 25 രൂപ വെച്ച് ഈടാക്കുമെന്നുള്ളതായിരുന്നു ഉത്തരവ്. ഈ ഉത്തരവ് നമ്മളുൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും വലിയ ചർച്ചയാകുകയും ചെയ്തതിന് പിന്നാലെ കേന്ദ്ര ഭക്ഷ്യമന്ത്രി രാംവിലാസ് പാസ്വാൻ പണം ഈടാക്കില്ല എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഉത്തരവ് പുതുക്കിയിറക്കുന്നു പറഞ്ഞു. ഇത്ര ദിവസമായിട്ടും 21-ന് ആണ് മന്ത്രി ഈ കാര്യം പറഞ്ഞത്, പക്ഷേ ഇതുവരെ ഉത്തരവ് പുറത്തിറങ്ങിയില്ല. കേരളം ഇപ്പോൾ 2 ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. തന്ന അരി സൗജന്യ നിരക്കിൽ തന്നെ ആകണം, ഇതിനായി പ്രത്യേക ഉത്തരവ് ഇറക്കണം, പിന്നീട് ഇത് കേരളത്തിന് അനുവദിക്കുന്ന ഏതെങ്കിലും ഫണ്ടിൽ നിന്നും ഈ കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ പിടിക്കരുത്. മാത്രമല്ല ഇപ്പോൾ കൂടുതൽ 12,091 മെട്രിക് ടൺ അരി കൂടി വേണം. ഒരാൾക്ക് ക്യാമ്പിൽ കഴിയുന്ന ഒരാൾക്ക് 15 കിലോ വെച്ച് മാസം അരി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 3 കിലോ വെച്ച് മറ്റ് ധാന്യങ്ങളും കൊടുക്കേണ്ട സാഹചര്യമാണ്. അതീവ ഗുരുതരാവസ്ഥയാണ്. ഇപ്പോൾ പണം നൽകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം സൗജന്യമാക്കണം. തന്നതും ഇനി തരാനുള്ളതും സൗജന്യമാക്കണം എന്നുള്ളതാണ് കേരളത്തിൻ്റെ ആവശ്യം. മുഖ്യമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇനി കേന്ദ്രത്തിൽ നിന്നുള്ള ഏത് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാകുക എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇതിനൊന്നും തന്നെ പണം കൊടുക്കേണ്ടതില്ല എങ്കിൽ കൂടി പിന്നീട് കേന്ദ്ര വിഹിതത്തിൽ നിന്നും ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരമുള്ള ഫണ്ടിൽ നിന്നോ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നോ ഈ തുക കെട്ടി ഒഴിവാക്കിയ ശേഷം, ഈ തുക മാറ്റിയ ശേഷമായിരിക്കും ബാക്കി തുക കേരളത്തിന് അനുവദിക്കുക. അതാണ് കേരളത്തിനെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. രജനി, കെ ജി കമലേഷാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.